അസ്സലാമു ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രുചികരമായതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ടേസ്റ്റിയായ ഉരുളൻകിഴങ്ങ് വടയുടെ റെസിപ്പിയായാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായ ഒരു വടയാണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് വട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ 1/2 കിലോ ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് വേവിച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണിത്. 1/2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. 2 മുളക് എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണിത്. മല്ലിയില 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി 1 ടീസ്പൂണ്, ജീരകം 1/2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, ചുവന്ന മുളക് ക്രഷ് ചെയ്തത് 1 ടീസ്പൂണ്, ഉപ്പ് പാകത്തിന്, മുളക് പൊടി 1 ടീസ്പൂണ്. നമ്മളെടുത്ത് വെച്ച മസാലകളെല്ലാം കൂടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഉപ്പും മുളകും ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാവുന്നതാണ്. ഇപ്പോൾ നന്നായി നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് 15 മിനിറ്റ് റെസ്റ്റിന് വെക്കണം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി എടുത്ത് ഇതുപോലെ പരത്തിയെടുക്കാം. സൈഡൊക്കെ നല്ല ഒതുക്കി കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ ഓയിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ഒട്ടിപ്പിടിക്കണമെങ്കിൽ അതിൻ്റെ സാധ്യത ഇല്ലാതാക്കും. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് വട ഇവിടെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ വടകളും ഇതുപോലെ ഷേപ്പിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ഇതധികം എണ്ണ ഒന്നും കുടിക്കാത്ത ഒരു വടയാണ് കേട്ടോ. ഇപ്പോൾ 2 സൈഡും നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് വട ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഉരുളൻകിഴങ്ങ് വടയാണിത്. ഇത് കുട്ടികൾക്കൊക്കെ 4 മണിക്ക് സ്നാക്സ് ആക്കി കൊടുക്കാവുന്ന നല്ലൊരു വട കൂടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.